എല്ലാവരും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് വാഹനത്തെക്കുറിച്ചുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സുപ്രധാനമായ കാര്യമാണ്. നമ്മൾ വാഹനം ഉപയോഗിക്കുന്നവരെല്ലാവരും എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ വാഹനം ദൂരയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കൂളൻ്റ് ലെവൽ ചെക്ക് ചെയ്യാറുണ്ടല്ലേ, വാഹനത്തിൻ്റെ കൂളൻ്റ് ലെവൽ. ചിലപ്പോൾ അതിൻ്റെ പച്ച കളറായിരിക്കാം, ചിലപ്പോൾ ബ്ലൂ ആയിരിക്കാം, ചിലപ്പോൾ യെല്ലോ ആയിരിക്കാം, റെഡായിരിക്കാം. അങ്ങനെ പലതരത്തിലുള്ള കൂളൻ്റുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ വാഹനത്തിൽ കൂളൻ്റ് നൽകിയിരിക്കുന്നത് എഞ്ചിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എഞ്ചിൻ്റെ ടെമ്പറേച്ചർ ഒരു സെർട്ടൻ അളവിലൊരു നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ കൂളൻ്റ് നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ കൂളിംഗ് സിസ്റ്റം വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. കാരണം വാഹനത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന എഞ്ചിൻ പാർട്സുകളൊക്കെ മെറ്റലാണ്. അപ്പോൾ മെറ്റൽ സ്വാഭാവികമായിട്ടും പെട്രോൾ കത്തുന്നതിനനുസരിച്ച് എന്തുണ്ടാവും? ചൂടാകും. ഈ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധിയിൽ കൂടുതൽ ചൂട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എഞ്ചിൻ ഭാഗങ്ങളെല്ലാം വികസിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വാഹനത്തിൽ കൂളിംഗ് സിസ്റ്റം നൽകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിനി കൂളൻ്റ് ടോപ്പ് അപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ നിങ്ങൾ പച്ച കൂളൻ്റിൻ്റെ അകത്തോട്ട് ചുമന്ന കൂളൻ്റോ അല്ലെങ്കിൽ പലതരത്തിലുള്ള കൂളൻ്റിനുള്ളിൽ നിങ്ങളിത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിങ്ങനെ പലതരത്തിലുള്ള കൂളൻ്റുകൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ റിയാക്ഷൻ നടക്കും. ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾ ഗ്രീനിൽ ബ്ലൂ ഒഴിച്ചു അല്ലെങ്കിൽ റെഡിൽ ഗ്രീൻ ഒഴിച്ചു, ഇങ്ങനത്തെ സംഭവം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഈ കൂളൻ്റ് എന്തെങ്കിലും വേർപിരിയും. ഈ വേർപിരിഞ്ഞിട്ട് ഇതിങ്ങനെ ക്രിസ്റ്റൽ ഒരുമാതിരി ചെറിയ ചെറിയ തരി പോലെ ആകാൻ സാധ്യതയുണ്ട്. ഇതെന്ത് ചെയ്യും? റേഡിയേറ്ററിൻ്റെ അകത്തുള്ള ചെറിയ സുഷിരങ്ങളുടെ ഉള്ളിൽ പോയിട്ട് എന്ത് ചെയ്യും? ബ്ലോക്ക് ആവും. ഇത് ബ്ലോക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഞ്ചിൻ്റെ ഉള്ളിൽ ഈ കൂളൻ്റെ സർക്കുലേഷൻ നടക്കാതെ വരും. ഈ കൂളൻ്റ് ഇങ്ങനെ സർക്കുലേഷൻ നടക്കാതെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും? എഞ്ചിന് ഓവർഹീറ്റ് ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഈ കൂളൻ്റ് ടോപ്പ് അപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂളൻ്റ് ഒരിക്കലും നിങ്ങൾ മിക്സ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ചില വണ്ടികൾ കൂളൻ്റ് ക്യാപ്പിൽ മിക്സ് ചെയ്ത് ചെയ്യാൻ പാടില്ലാത്ത ഒരു ടിക്ക് അവരിട്ടിട്ടുണ്ടാകും. ഒരു പച്ച കളർ കൂളൻ്റ് കൊടുത്തിട്ട് ചുമന്ന് ഒഴിക്കുന്നതായിട്ട് കാട്ടിയിട്ടുണ്ടാകും. അതിങ്ങനെ ഇൻഡ്യൂ ചെയ്തിട്ടുണ്ടാകും. കാരണം ഇതാണ്, നമ്മളിങ്ങനെ കൂളൻ്റുകൾ ഒരിക്കലും മാറ്റി മിക്സ് ചെയ്യരുത്. അഥവാ നിങ്ങളിത് മിക്സ് ചെയ്തു, ഈ വണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ കൊണ്ടുപോകും? സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ നിങ്ങൾ ഗ്യാരേജിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഈ കൂളൻ്റ് സിസ്റ്റം അല്ലെങ്കിൽ കൂളിംഗ് സിസ്റ്റം ഫുള്ളായിട്ട് ഫ്ലഷ് ചെയ്യണം. ഫ്ലഷ് ചെയ്തിട്ട് പുതിയ കൂളൻ്റ് ആ വാഹനത്തിൻ്റെ കമ്പനി എന്ത് പറയുന്നു ആ കൂളൻ്റ് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ലൈഫിന് നല്ലതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതുപോലെ പുതിയ വീഡിയോയുമായി വരുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.